Hi children, welcome to science class. Let us start our 8th lesson. What is chapter name? Wind, storms and cyclones. Wind, storms and cyclones. First there is a picture. What is that? Image taken by a satellite of a cyclone approaching the coast of Orissa. ഒറീസയുടെ തീരത്ത് ആഞ്ഞടിച്ചിട്ടുള്ള ഒരു സൈക്ലോണിന്റെ പിക്ചർ ആണ് ഇത്. Orissa was hit by a cyclone with wind speed of 200 km per hour on 18 October 1999. 1999 October 18th ഒറീസയുടെ തീരത്ത് ഒരു സൈക്ലോൺ ആഞ്ഞടിച്ചു. 200 km per hour ആയിരുന്നു അതിന്റെ സ്പീഡ്. The cyclone smashed 45,000 houses, making 7 lakh people homeless. ആ സൈക്ലോണിന്റെ റിസൾട്ട് ആയിട്ട് 45,000 ഹൗസസിന് കേടുപാട് പറ്റി. 7 lakh people homeless ആയി. On 29 October the same year, a second cyclone with a wind speed of 260 km per hour hit Orissa again. സെയിം ഇയറിൽ ഒക്ടോബർ 29th വീണ്ടും ഒരു സൈക്ലോൺ ഉണ്ടായി. സ്പീഡ് ആദ്യം ഉണ്ടായിരുന്നതിനേക്കാളും സ്പീഡ് കൂടി. 260 km per hour സ്പീഡിലാണ് വന്നിട്ടുള്ളത്. ഇറ്റ് വാസ് അക്കമ്പനിഡ് ബൈ വാട്ടർ വേവ്സ് അബൌട്ട് 9 meter high. അതിനോടൊപ്പം തന്നെ 9 meter ഹൈറ്റിലോളം വരുന്ന വാട്ടർ വേവ്സ് ഉണ്ടായിരുന്നു. Thousands of people lost their lives. Property worth crores of rupees was destroyed. കുറെ ആളുകൾക്ക് അവരുടെ ലൈഫും അതുപോലെ തന്നെ പ്രോപ്പർട്ടീസ് ഒക്കെ നഷ്ടപ്പെട്ടു. The cyclone affected agriculture, transport, communication and electricity supply. ആ സൈക്ലോൺ എന്തിനൊക്കെ എഫക്ട് ചെയ്തു? അഗ്രികൾച്ചർ, ട്രാൻസ്പോർട്ട്, കമ്മ്യൂണിക്കേഷൻ അതുപോലെ തന്നെ ഇലക്ട്രിക് സപ്ലൈനെ വരെ എഫക്ട് ചെയ്തു. Okay. First we can look wind. What is wind? The moving air is called wind. The moving air is called wind. നമുക്കറിയാം നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ എയർ ഉണ്ട്. ആ എയറിന്റെ മൂവ്മെന്റിന് പറയുന്ന പേരാണ് വിൻഡ്. ദ മൂവിംഗ് എയർ ഇസ് കോൾഡ് വിൻഡ്. എയർ എക്സേർട്ട് പ്രഷർ. എയർ എക്സേർട്ട് പ്രഷർ. എയർ പ്രഷർ എക്സേർട്ട് ചെയ്യുന്നതിന് കാണിക്കാൻ വേണ്ടിട്ട് കുറച്ച് ആക്ടിവിറ്റീസ് പറയുന്നുണ്ട്. ഫസ്റ്റ് ആക്ടിവിറ്റി, ടേക്ക് എ ടിൻ ക്യാൻ വിത്ത് എ ലിഡ്, fill it approximately half with water. ഒരു ടിൻ ക്യാൻ എടുക്കുക, ലിഡ് ഉള്ള ഒരു ടിൻ ക്യാൻ എടുക്കുക, അതിന്റെ ഹാഫ് പോർഷൻ വരെ വാട്ടർ വെച്ചിട്ട് ഫിൽ ചെയ്യുക. ഹീറ്റ് ദ ക്യാൻ ഓൺ എ കാൻഡിൽ ഫ്ലെയിം till the water boils. Let the water boil for a few minutes. അതിനെ ഒരു കാൻഡിൽ ഫ്ലെയിം വെച്ചിട്ട് ആ ക്യാനിനെ ഹീറ്റ് ചെയ്യിക്കുക. ഏതുവരെ ഹീറ്റ് ചെയ്യണം? till the water boils. വാട്ടർ ബോയിൽ ആവുന്നവരെ ഹീറ്റ് ചെയ്യണം. ബ്ലോ ഔട്ട് ദ കാൻഡിൽ, ഇമ്മീഡിയറ്റ്ലി പുട്ട് ദ ലിഡ് ടൈറ്റ്ലി ഓൺ ദ ക്യാൻ. പിന്നെ അതിനുശേഷം ബോയിൽ ചെയ്തതിനു ശേഷം കാൻഡില് ബ്ലോ ഔട്ട് ചെയ്യുക. അതിനുശേഷം ക്യാനിന്റെ ലിഡ് ഇടുക. ബി കെയർഫുൾ ഇൻ ഹാൻഡ്ലിംഗ് ദ ഹോട്ട് ക്യാൻ. പുട്ട് ദ ക്യാൻ കെയർഫുള്ളി ഇൻ എ ഷാലോ മെറ്റാലിക് വെസൽ ഓർ എ വാഷ് ബേസിൻ. അതിനുശേഷം ആ ക്യാനിനെ വാഷ് ബേസിനിൽ വെക്കുക. പോർ ഫ്രഷ് വാട്ടർ ഓവർ ദ ക്യാൻ. എന്നിട്ട് നല്ല ഫ്രഷ് വാട്ടർ ക്യാനിന്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വാട്ട് ഹാപ്പൻസ് ടു ദ ഷേപ്പ് ഓഫ് ദ ക്യാൻ? എന്താ സംഭവിക്കുക? ഈ ക്യാനിന്റെ ഷേപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ ആയിട്ട് വരും. എയർ ഒരു പ്രഷർ അവിടെ എക്സേർട്ട് ചെയ്യുന്നതിന്റെ റിസൾട്ട് ആയിട്ടാണ് ഇങ്ങനെ വരുന്നത്. നമുക്ക് നോക്കാം. Let us now try to explain why the can get distorted. ഇതിന്റെ ഷേപ്പ് ഇതുപോലെ ആവാനുള്ള റീസൺ എന്താണ്? As water is poured over the can, some steam in the can condenses into water, reducing the amount of air inside. നമ്മൾ വെള്ളം നല്ല ശക്തിയിൽ ക്യാന്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പൊ വാട്ടർ ബോയിൽ ചെയ്ത് അതിനുള്ളിൽ സ്റ്റീം ഉണ്ടായിരിക്കും. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ദാറ്റ് സ്റ്റീം കണ്ടൻസസ് ഇൻടു വാട്ടർ. സ്റ്റീം കണ്ടൻസ് ചെയ്തിട്ട് വാട്ടർ ആവും. അപ്പൊ എന്താ സംഭവിക്കുക? അതിനുള്ളിലുള്ള എയറിന്റെ എമൗണ്ട് റെഡ്യൂസ് ചെയ്യും, കുറഞ്ഞു വരും. The pressure of air inside the can decreases and the pressure exerted by the air from outside the can. As a result, the can gets compressed. അപ്പൊ ഉള്ളിലുള്ള എയർ പ്രഷർ റെഡ്യൂസ് ചെയ്യുന്നത് കൊണ്ട്, ഡിക്രീസ് ചെയ്യുന്നതിന്റെ റിസൾട്ട് ആയിട്ടാണ് എന്ത് സംഭവിക്കുന്നത്? ക്യാൻ ഗെറ്റ് കംപ്രസ്ഡ്. ക്യാൻ എന്താവുന്നത്? കംപ്രസ്ഡ്, ചുരുങ്ങി പോകുന്നത്. Another activity, when you fly a kite, does the wind coming from your back help? നമ്മൾ ഒരു കൈറ്റ് ഫ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മളെ ബാക്ക് സൈഡിൽ നിന്ന് കാറ്റടിക്കുന്ന സമയത്ത്, എയർ വരുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് അതിനെ പറത്താൻ പറ്റാറുണ്ട്. If you are in a boat, it is easier to row. It is easier to row if there is wind coming from behind you. നമ്മൾ ബോട്ടിൽ പോകുന്ന സമയത്ത് അതുപോലെ തന്നെ നമ്മുടെ പുറകുവശത്ത് നിന്ന് വിൻഡ് വരുന്ന സമയത്താണ് നമുക്കത് മുന്നോട്ടേക്ക് ഫോർവേഡ് ഡിറക്ഷനിൽ അത് പോവുക. മറ്റെന്താ സംഭവിക്കുക? അത് അവിടെ സ്റ്റക്ക് ആയി കിടക്കും. At all these experiences show that the air exert pressure.
It is due to this pressure that the leaves of trees, banners or flags flutter when the wind is blowing. അപ്പോൾ നമ്മൾ എന്താ പറയുന്നത്, എയർ എക്സേർട്ട് പ്രഷർ, എയർ ഒരു പ്രഷർ എക്സേർട്ട് ചെയ്യുന്നുണ്ട്. ആ പ്രഷർ കൊടുക്കുന്നതിന്റെ റിസൾട്ട് ആയിട്ടാണ് എന്താക്കുന്നത്, നമ്മൾ കൈറ്റ് ഫ്ലൈ ചെയ്യുന്ന സമയത്ത് അത് ഫോർവേഡ് ഡിറക്ഷനിൽ പോകുന്നത്, ബോട്ടിൽ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഫോർവേഡ് ഡിറക്ഷനിൽ അത് മൂവ് ചെയ്യണത്, അതുപോലെ ലീവ്സ്, ട്രീസിന്റെ ലീവ്സ്, ബാനേഴ്സ്, അതുപോലെ തന്നെ ഫ്ലാഗ്സ് ഒക്കെ കാറ്റടിക്കുന്ന സമയത്ത് എന്താവുന്നത്, മൂവ് ചെയ്യുന്നത്. Another activity, high speed wind are accompanied by reduced air pressure. High speed wind are accompanied by reduced air pressure. What is first activity? Crumble a small piece of paper into a ball of size smaller than the mouth of an empty bottle. Or empty bottle വേണം, ഒരു piece of paper വേണം, ആ piece of paper നെ crumble ചെയ്യണം, ചുരുട്ടണം. Hold the empty bottle on its side and place the paper ball just inside its mouth. ആ ചുരുട്ടിയ പേപ്പർ എന്താക്കണം, കുറച്ച് ചുരുട്ടിയതിനു ശേഷം ഈ ബോട്ടിലിന്റെ, എംപ്റ്റി ബോട്ടിലിന്റെ മൗത്തിൽ വെക്കണം. Now try to blow on the ball to force it into the bottle. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്, ബ്ലോ ചെയ്തിട്ട് നമ്മൾ ആ ക്രംബിൾഡ് പേപ്പറിനെ ബോട്ടിന്റെ ഉള്ളിൽ എത്തിക്കണം. That is the activity. ആ ആക്ടിവിറ്റിയിൽ എന്താ സംഭവിക്കുന്നത്, when we blow into the mouth of the bottle, the air near the mouth has higher speed. നമ്മൾ ബോട്ടിലിന്റെ മൗത്തിൽ പോർഷനിൽ വെക്കുന്ന സമയത്ത് നമുക്കത് ബ്ലോ ചെയ്തിട്ടുണ്ട്, നമ്മൾ ബ്ലോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ക്രംബിൾഡ് പേപ്പർ കുറച്ചുകൂടി ഈസി ആയിട്ട് മൗത്ത് പോർഷനിൽ ഈസി ആയിട്ട് ഉള്ളിലോട്ടേക്ക് പോകും. അവിടെ എന്താണ്, അവിടെ എന്താ സംഭവിക്കുന്നത്, അവിടെ പ്രഷർ കുറവാണ്. ദിസ് ഡിക്രീസസ് ദ പ്രഷർ ദോ. The air pressure inside the bottle is higher than near the mouth. The air inside the bottle pushes the ball out. അപ്പൊ മൗത്ത് പോർഷൻസ് നമുക്ക് ബ്ലോ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഈസി ആയിട്ട് അടുത്ത പോർഷനിലേക്ക് മൂവ് ചെയ്യിക്കാൻ പറ്റും. പക്ഷെ ഉള്ളിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവും, ഉള്ളിലേക്ക് നമ്മൾ ബ്ലോ ചെയ്യുന്നതനുസരിച്ചിട്ട് ബോട്ടിന്റെ ഇൻസൈഡിലേക്ക് പോകുന്ന സമയത്ത് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. എന്താ കാരണം, ബോട്ടിന്റെ ഉള്ളിൽ ഓൾറെഡി ഒരു പ്രഷർ ഉണ്ട്, എയർ പ്രഷർ ഉണ്ട്. ആ എയർ പ്രഷർ ബോട്ടിലുള്ള ഈ ക്രംബിൾഡ് പേപ്പറിനെ തിരിച്ച് പുറത്തേക്ക് തന്നെ പുഷ് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ഉള്ളിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് മൂവ് ചെയ്യിക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടാകുന്നത്. ഓക്കെ. Another activity, blow the balloons. Take 2 balloons of approximately equal size. Equal size ഉള്ള ബലൂൺ എടുക്കുക. Put a little water into the balloon. 2 വാട്ടർ ബലൂണിൽ എന്താക്കണം, കുറച്ച് വാട്ടർ എടുക്കണം. Blow both the balloons and tie each one to a string. എന്താക്കണം, 2 ബലൂണും വീർപ്പിച്ചതിന് ശേഷം ഒരു സ്ട്രിങ്ങിന്റെ മുകളിൽ 2 അറ്റത്തായിട്ട് and tie each one to a string. 2 എൻഡിലായിട്ട് ടൈ ചെയ്യണം. Hang the balloons 8 to 10 centimeter apart on a cycle spoke or a stick. എന്നിട്ട് എന്താക്കണം, ഹാങ് ചെയ്യുക, ഇതിന്റെ മുകളിൽ ഹാങ് ചെയ്തിടുക. Blow in the space between the balloons. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്, ആ ബലൂണിന്റെ ഇടയിലുള്ള സ്പേസിലൂടെ എന്ത് ചെയ്യണം, ബ്ലോ ചെയ്യണം, നമ്മൾ ഊതണം. What happened when you blew between the balloons, they move towards each other. നമ്മൾ ബ്ലൂ ചെയ്യുന്ന സമയത്ത്, നമ്മൾ ബ്ലോ ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുക, ആ 2 ബലൂൺ, 2 എൻഡിലുള്ള ബലൂൺ എന്ത് വരും, they move towards each other. രണ്ടും അടുത്തേക്ക് വരും. This can happen if the pressure of air between the balloons were somehow reduced. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്, നമ്മൾ ബ്ലോ ചെയ്യുന്ന സമയത്ത് ആ 2 ബലൂൺസിന്റെ ഇടയിലുള്ള എയർ പ്രഷർ റെഡ്യൂസ് ആവും, കുറയും. The pressure outside the balloons would then push them towards each other. അപ്പൊ എന്താ സംഭവിക്കുക, എയർ പ്രഷർ റെഡ്യൂസ് ആയത് കാരണം ആണ് എന്ത് സംഭവിക്കുന്നത്, 2 ബലൂൺസ് മൂവ് ടുവേർഡ്സ് ഈച്ച് അതർ. Another activity, can you blow and lift? Hold a strip of paper 20 cm long and 3 cm wide between your thumb and forefinger as shown in figure 8.5. ഒരു പേപ്പർ സ്ട്രിപ്പ് എടുക്കുക, പേപ്പർ സ്ട്രിപ്പ് എടുത്തിട്ട് ഇതുപോലെ വെക്കാനാണ് പറയുന്നത്. അതിനുശേഷം ബ്ലോ ചെയ്യാൻ, ബ്ലോയിങ് ഓവർ എ സ്ട്രിപ്പ് ഓഫ് പേപ്പർ. ആ പേപ്പർ ഇവിടെ വെച്ചിട്ട് 2 ഫിംഗേഴ്സിന്റെ ഇടയിലായിട്ട് പേപ്പർ വെക്കുക, എന്നിട്ട് ബ്ലോ ചെയ്യാൻ, ബ്ലോയിങ് ഓവർ എ സ്ട്രിപ്പ് ഓഫ് പേപ്പർ. വാട്ട് ഹാപ്പൻസ്, എന്താ സംഭവിക്കുക, when you blew over the paper strip, നമ്മൾ ബ്ലൂ ചെയ്യുന്ന സമയത്ത് it went upwards. ആ പിക്ചറിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്താ സംഭവിക്കുന്നത്, അത് അപ്വേർഡ് ഡിറക്ഷനിലാണ് മൂവ് ചെയ്യുന്നത്. ബ്ലൂ ചെയ്യുന്ന സമയത്ത് അത് അപ്വേർഡ് ഡിറക്ഷനിൽ മൂവ് ചെയ്യും. Again this could happen if blowing over the paper reduced the air pressure above the strip. അപ്പൊ എന്താ സംഭവിക്കുന്നത്, പ്രഷർ റെഡ്യൂസ് ആയത് കൊണ്ടാണ് ആ മൂവ്മെന്റ് അവിടെ അപ്വേർഡ് ഡിറക്ഷനിൽ പേപ്പർ സ്ട്രിപ്പ് മൂവ് ചെയ്യുന്നത്.
Again, this could happen if blowing over the paper reduced the air pressure above the string. Okay, let us conclude here. Air moves from the region where the air pressure is high to the region where the pressure is low. Moving air is called wind. That air moves from the region where the air pressure is high to the region where the pressure is low. Air move ചെയ്യുന്നുണ്ട്. Air move ചെയ്യുന്നത് എവിടുന്ന് എങ്ങോട്ടേക്കാണ്? High pressure regionിൽ നിന്ന് low pressure regionിലേക്കാണ് air move ചെയ്യുന്നത്. Okay. Okay, study well. Thank you.